ഫാർമേഴ്സ് ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കാട്ടായിക്കോണം ഗ്രീൻ സിറ്റി ഗോഡ് ഫാമിന്റെ വിശേഷങ്ങളിലേക്കാണ്. നമസ്കാരം ചേട്ടാ. നമസ്കാരം. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. എൻ്റെ പേര് ജസ്റ്റിൻ രാജ്. ജസ്റ്റിൻ രാജ്. ഇതിപ്പോൾ ഈ സ്ഥലം എവിടെയാണ് കറക്റ്റ് ആയിട്ട്? ഇത് തിരുവനന്തപുരത്ത് പോത്തങ്കോട് എന്ന് പറയുന്ന സ്ഥലമാണ്. കാട്ടായിക്കുണം ഗ്രീൻ സിറ്റി എന്നാണ് ഫാമിൻ്റെ പേര്. ഇവിടെ ഏതൊക്കെ ഐറ്റങ്ങളാണ് കൂടുതലുള്ളത്? ഇവിടെ കൂടുതലുള്ളത് നാടൻ കോഴിയുടെ വെറൈറ്റി, പിന്നെ ബ്രോയിലർ കോഴി ഫാമുണ്ട്, കരിമീൻ, കൊഞ്ച്, ആസാം വാള, തിലാപ്പിയ, റെഡ് തിലാപ്പിയ, യമൂൻ്റെ കൃഷി ഉണ്ടായിരുന്നു. അതിപ്പോൾ നമ്മൾ കുറച്ച് നിർത്തിയതാണ്. 42 യമൂളം ഉണ്ടായിരുന്നു. അതിപ്പോൾ ഒരു യമൂല് എത്തി. കൊറോണ സമയം വന്നോടും കൂടി അതൊന്ന് ബ്രേക്കായി. ഓക്കെ, ഈ യമൂൻ്റെ ഫുഡൊക്കെ എങ്ങനെയാണ്? യമൂൻ്റെ ഫുഡ് ഗോതമ്പാണ്. ഗോതമ്പ്, പുല്ല് അതൊക്കെയാണ്. ഒരുപാടുണ്ടായിരുന്നു പറഞ്ഞല്ലേ, കോവിഡ് കാരണമാണ് നിർത്തേണ്ടി വന്നത്. അതെ അതെ. എത്ര കാലമായി ഈ സംരംഭത്തിലേക്ക് ഇറങ്ങിയിട്ട്? ഇത് ഞാൻ വന്ന് തുടങ്ങിയിട്ട് 20 വർഷത്തോളം. 20 വർഷത്തോളമായി. അപ്പോൾ ഇപ്പോൾ നിലവിൽ എത്ര ഐറ്റം ഉണ്ട്? ഇപ്പോൾ വന്നിട്ട് കോഴിയാണ്, നാടൻ കോഴിയാണ് കൂടുതലും ഉള്ളത്. പിന്നെ കൂടുതലും തിലാപ്പിയ ഉണ്ട്. തിലാപ്പിയ, ആസാം വാള, കരിമീൻ, ആ കൃഷിയാണ്. കോഴി കുഞ്ഞിൻ്റെ ബിസിനസ് ഉണ്ട്, ഇൻക്യുബേറ്റർ, അതിൻ്റെ ബിസിനസ്സാണ് കൂടുതലും ഉള്ളത്. ഇതിൻ്റെയൊക്കെ ആഹാര രീതികളൊക്കെ എങ്ങനെയാണ്? ഇപ്പോൾ എല്ലാം വരവ് തീറ്റയാണ് മേടിച്ചിട്ട് കൊടുക്കുന്നത്. അങ്ങനെയാണ്. ഇത് മുട്ട വിരിക്കുന്ന ഒരു സമ്പ്രദായം ഞങ്ങൾ അവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ്? അത് ഇവിടെ നേരത്തെ ഞാൻ ഈ കാലത്താണ് ഈ മുട്ടയിട്ട് തീർന്ന കോഴി കംപ്ലീറ്റ് വിറ്റത്. ഇനി അടുത്ത് തുടങ്ങണം. അതിൻ്റെ മുട്ട എടുത്ത് തന്നെയാണ് ഈ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിക്കുന്നത്. മാസത്തിൽ ഏകദേശം 5000-6000 കുഞ്ഞുങ്ങൾ വിരിയിക്കാറുണ്ട്, നാടൻ കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ആഹാരവും കാര്യങ്ങളൊക്കെ പില്ലറ്റാണ് മേടിച്ചിട്ട് കൊടുക്കുന്നത്. ഓരോ ദിവസം കഴിയുന്നതനുസരിച്ച്, അതായത് വിരിയുന്ന അനുസരിച്ച് വിൽക്കുകയാണോ ചെയ്യുന്നത്? അല്ലല്ല, വിരിയണ അനുസരിച്ച് ഒണ്ടേ കുഞ്ഞുങ്ങൾ, നാടൻ കുഞ്ഞുങ്ങൾ വിൽക്കാറുണ്ട് 25 രൂപ. അത് കഴിഞ്ഞാൽ ഒരു മാസം ആകുമ്പോൾ 100 രൂപ അങ്ങനെ വിൽക്കാറുണ്ട്. ഗോഡ് ഫാമിനാണ് പേര് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം കുറേ ആടുകളായിരുന്നു ഇവിടെ. ഇപ്പോൾ ആടിൻ്റെ ബിസിനസ് ഈ കൊറോണ കാലം കൊണ്ട് നിർത്തി വെച്ചേക്കുക. അല്ലെങ്കിൽ രാജസ്ഥാനിൽ നിന്ന് ലോഡ് ഇവിടെ വരും. ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നാണ് മാർക്കറ്റിലൊക്കെ കൊണ്ടുപോകുന്നത്, വീട്ടുകാർ വന്ന് മേടിക്കുന്നത്. ഇവിടെയെല്ലാം തൂക്കം വിലയാണ് എല്ലാത്തിനും. കുട്ടിക്ക് തൂക്കം, ബീറ്റൽ, ജമുനാപ്പേരി, കരോളി, മാർവാരി എല്ലാത്തിനും ഒരേ പ്രൈസാണ്, തൂക്കിയാണ് വിൽക്കുന്നത്. അപ്പോൾ നമുക്കൊരു പ്രൈസ് കിട്ടും. നമ്മൾ നാടൻ ആടുകൾ കൊടുക്കുമ്പോഴത്തേക്ക് ഒരു കുട്ടി കൊടുക്കുമ്പോൾ ഇപ്പോൾ വന്നിട്ട് 350 രൂപ 400 രൂപയാണ് വില. അപ്പോൾ പെട്ടെന്ന് ഒരാൾ മേടിക്കും. എന്ന് പറഞ്ഞാൽ ഇറച്ചി വിലയുടെ, മാംസത്തിൻ്റെ വിലയുടെ പകുതി വിലയെ വരുന്നുള്ളൂ. അപ്പോൾ മേടിക്കാറുണ്ട്, ആരും തർക്കിക്കാറില്ല. അപ്പോൾ ഇതിനൊക്കെയാണെങ്കിൽ എത്ര ആഹാരം കൊടുക്കേണ്ടി വരും? ഇതിന് ഡെയിലി 1 കിലോ ഗോതമ്പ് വേണം. 1 കിലോ ഗോതമ്പും കുറച്ച് പുല്ലും വേണ്ടി വരും. ഒരു നേരമാണോ? ഒരു നേരമേ കൊടുക്കാറുള്ളൂ. ഇപ്പം വരുന്നില്ല. മദ്രാസിൽ നിന്നാണ് ഇത് വന്നുകൊണ്ടിരുന്നത്. വയനാട് മദ്രാസാണ് ഇതിൻ്റെ. ഇപ്പം വരുന്നില്ല. ഇത് നേരത്തെ ഉണ്ടായിരുന്നത്. ഇത് ഏകദേശം 2 വയസ്സ് 2.5 വയസ്സായി. ഇവിടെ ഏതൊക്കെ ഐറ്റം മീനുകളാണ് കൂടുതലും ഇവിടെ ഉള്ളത്? കട്ല, രോഗു, മൃഗാള്, കരിമീൻ, കൊഞ്ച്, തിലാപ്പിയ, റെഡ് തിലാപ്പിയ, തിലാപ്പിയ എല്ലാം ഉണ്ട്. ഇതിന്റെ ആഹാരമൊക്കെ വ്യത്യസ്തമായിരിക്കില്ലേ? ഇല്ല, എല്ലാത്തിനും ഒരേ ഫുഡ് തന്നെയാണ് കൊടുക്കുന്നത്. ഫ്രീ പില്ലറ്റ് തന്നെയാണ് മേടിച്ചിട്ട് കൊടുക്കുന്നത്. കൂടുതലും ഗോദ്രേജിന്റെ പില്ലറ്റ് അത് തന്നെയാണ് മേടിച്ചിട്ട് കൊടുത്ത് കൂടുതലും വളർത്തിയെടുക്കുന്നത്. എന്നാലും മുതലാവില്ല. തീറ്റയുടെ വിലയൊക്കെ നല്ല വിലയാണ്. എന്നാലും കുറച്ച് പിണ്ണാക്ക്, കപ്പലിൻ്റെ പിണ്ണാക്ക്, കടൽ പിണ്ണാക്ക് അങ്ങനെയൊക്കെ കുഴച്ച് ഇട്ട് കൊടുത്തൊക്കെ വളർത്തിയെടുക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെ വരുന്ന ഒരു രോഗങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ? അങ്ങനെയൊന്നും ഇതുവരെയും വലുതായിട്ട് വരാറില്ല. നമ്മൾ കൂടുതലും ചെറിയ ചെറിയ ടാങ്കുകളിൽ വളർത്താറില്ല. എല്ലാം 50 സെൻറ്റ് കുളം, വലിയ വലിയ കുളങ്ങളിലാണ് വളർത്താറുള്ളത്. ഓക്കെ, ഇപ്പോൾ ഒരു കോഴി ഫാം അല്ലെങ്കിൽ ഒരു കോഴിയെ വളർത്തണമെന്നുണ്ടെങ്കിൽ അപ്പോൾ എത്ര വയസ്സിലാണ്, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും അതിനെ പരിപാലിക്കേണ്ടത്? ഇതിപ്പോൾ ഒണ്ടേ കുഞ്ഞ് വിരിഞ്ഞ് വരുന്നതിൻ്റെ അന്ന് തന്നെ നമ്മൾ ഫസ്റ്റ് ഒരു വാക്സിനുണ്ട്. അത് കൊടുത്ത് ഇറങ്ങി കഴിഞ്ഞാൽ ഗ്ലൂക്കോസ്, വെള്ളം തണുപ്പിച്ച് അതിനെ ഗ്ലൂക്കോസ് ഇട്ട് ഫസ്റ്റിൽ കൊടുക്കും. പിന്നെ ചെറിയ പ്രീ ഫില്ലറ്റാണ് മേടിച്ച് കൊടുക്കാറുള്ളത്. ചെറിയ പില്ലറ്റ് കൊടുത്തതിന് ശേഷം അതിന് എല്ലാ 7 ദിവസം കഴിയുമ്പോഴും ഒരേ വാക്സിനുണ്ട്. 4 വാക്സിനുണ്ട്. 4 വാക്സിൻ കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കുഞ്ഞ് നമ്മൾ പുറത്ത് കൊടുക്കും. ഏതെങ്കിലും കോഴി ഐറ്റങ്ങളുണ്ടോ ഇങ്ങനെ ഓരോന്നായിട്ട്? അങ്ങനെയൊന്നുമില്ല, എല്ലാം നാടൻ കോഴി ഐറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. കരിങ്കോഴി എന്തോ കണ്ടു അവിടെ? അത് ഇതിൽ കൂടെ ക്രോസായിട്ട് വരുന്നതാണ്. നമ്മൾ വിജയിക്കുമ്പോൾ ക്രോസായിട്ട് വരുന്നതാണ്. അതും വിലയ്ക്ക് വ്യത്യാസമൊന്നുമില്ല, ഈ വിലയ്ക്ക് തന്നെ. എങ്ങനെയാണ് ഒരു കോഴിയുടെ വില? ഒരു കോഴി 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു 1.5 മാസം പ്രായമുള്ളതിന് 100 രൂപ. ഒണ്ടേ കുഞ്ഞ് വന്നിട്ട് 25 രൂപ. എമ്മോ ഓയിലിന് ഭയങ്കര ഡിമാൻഡാണെന്ന് പറയാറുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ഈ എമ്മുവിൻ്റെ ഓയിൽ വന്നിട്ട് ഇതിനെ നമ്മൾ കട്ട് ചെയ്യുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ ഓയിൽ എടുക്കാറുള്ളത്. ഓയിൽ വന്നിട്ട് 1 ലിറ്ററിന് 10,000 രൂപ വരെ ഇപ്പം നിലവിൽ വിലയുണ്ട് 1 ലിറ്റർ. അത് കൂടുതലും തലമുടി വളരാനും അങ്ങനെ നെറ്റിലൊക്കെ ഒത്തിരി ഇത് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ലൈവായിട്ടാണ് ഇത് കൊടുക്കാറുള്ളത്, കട്ട് ചെയ്തെടുക്കുമ്പോൾ കൊടുക്കും. പിന്നെ മുട്ട വന്നിട്ട് ഒരു മുട്ട 800 രൂപ വില. ഒരു മുട്ട വന്നിട്ട് 800 രൂപ, ഏകദേശം 600 ഗ്രാം വരെ ഒരു മുട്ടയ്ക്ക് വെയിറ്റ് വരും. ഇവിടെ എത്ര ഐറ്റം കോഴികളാണ് ഉള്ളത്? ഇവിടെ ഇപ്പോൾ സാസോ ഇനത്തിൽപ്പെട്ട കോഴികളാണ് കൂടുതലും. അതെന്താ വ്യത്യാസം? അത് കൂടുതലും മാംസത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ കോഴിയെ ഉപയോഗിക്കുന്നത്. ഇവിടെ വന്നിട്ട് നമ്മളിപ്പോൾ ബ്രോയിലർ തീറ്റ കൊടുക്കാറില്ല. ഇതിന് കൊടുക്കുന്നത് ഗോതമ്പ്, ചോളം, അരി പൊടിച്ചത് ഇങ്ങനെ മാത്രമേ കൊടുക്കാറുള്ളൂ. അപ്പം അതിന് കോഴിക്ക് വെയിറ്റ് കുറയും, വെയിറ്റ് കാണത്തില്ല. എന്നാൽ നല്ല മാംസത്തിന് നല്ല ടേസ്റ്റും കാണും, നല്ല ടേസ്റ്റ് കാണും. എല്ലാ സാസോ കോഴികളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അറിയാം, അപ്പം അതിന് വാല് കാണത്തില്ല. കംപ്ലീറ്റ് മാംസം മാത്രം ഇങ്ങനെ തൂങ്ങി നിൽക്കും, ബ്രോയിലർ പോലെ. അത് കഴിക്കാൻ ടേസ്റ്റ് കുറവാണ്. ഇത് നല്ല കറക്റ്റ് നാടൻ കോഴി. ഇതിന് ഇന്നിപ്പോൾ 1.5 മാസം പ്രായമായതാണിത്. ഇതിനെ 1 മാസം കൂടെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പുറത്ത് തുറന്നു വിടും. തുറന്നു വിടുമ്പോൾ സാധാ തീറ്റയൊക്കെ തിന്ന് ഇവിടെ വരും. ഈ കോഴിയെ നമ്മൾ വെളിയിൽ കൊടുക്കാറേ ഇല്ല. നമുക്ക് തൊട്ട് മേളിൽ തന്നെ ഇതിൻ്റെ കടയുണ്ട്, ഇതിൻ്റെ ഷോപ്പുണ്ട്. ഈ ഷോപ്പിൽ വെട്ടി നമ്മളിവിടെ കട്ട് ചെയ്ത് കൊടുക്കും. ഇതിന് ഉള്ള കൂടും കാര്യങ്ങളെല്ലാം ഇപ്പൊ എല്ലാത്തിനും ഒരുമിച്ചാണ് ഇട്ടിരിക്കുന്നത്? അല്ലല്ല, എല്ലാം ഒരുമിച്ചാ, ഒരു കൂട്ടില്ല. ഈ കൂടൊക്കെ നിർമ്മാണം എങ്ങനെയാ? കൂട് നമ്മൾ ഇവിടെ കോഴിയുടെ കൂട് ചെയ്താലും ആട്ടിന്റെ കൂട് ചെയ്താലും 2 പാർട്ടായിട്ടേ ചെയ്യുള്ളൂ. മേളിൽ ഒരു തട്ടായിരിക്കും, താഴെ ഒരു തട്ടായിരിക്കും. 2 പാർട്ട് ഇടുമ്പോൾ 2ലും കോഴി കിടക്കും. മേൽക്കൂര 1 മതി, മേളിൽ കൂര 1 മതി, ഷീറ്റ് 1 മതി. 2 തട്ടായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ 2 സൈഡിലും കിടക്കും. അതൊരു ലാഭമാണ്, ലാഭകരമായ കൃഷിയാണത്. ഇത് നമ്മൾ ഈ ചെറിയ കോഴിക്കുഞ്ഞ് ഇടുമ്പോഴത്തേക്ക് കൊടുക്കുന്ന ലൈറ്റാണ്, ബ്രൂഡിങ് ലൈറ്റ്. ഇത് 5 ബൾബുണ്ട്, 100ൻ്റെ ബൾബായിരിക്കും. ഇതിട്ട് കൊടുത്ത് ഇതിൽ ഒരു ഷെയ്ഡ് വെച്ച് അതിൻ്റെ അകത്തായിരിക്കും ചെറിയ കുഞ്ഞിനെ ഇടുന്നത്. അതാകുമ്പോഴത്തേക്ക് ഒന്ന് ചൂട് 35.7 ഡിഗ്രി ചൂട് വേണം ചെറിയ കുഞ്ഞിന്. അത് കിട്ടണമെങ്കിൽ ഇത് വേണം. ഇതൊരു 10 ദിവസം ഇടും, അത് കഴിയുമ്പോൾ വേണ്ട. ഇവിടെ മെയിനായിട്ട് എന്തൊക്കെ കൃഷിയാണ് ചെയ്യുന്നത്? ഈ കുളത്തിൽ വന്നിട്ട് കരിമീനുണ്ട്, കൊഞ്ചിട്ടിട്ടുണ്ട്, കട്ട്ലയുണ്ട്, രോഗു, തിലാപ്പിയ, റെഡ് തിലാപ്പിയ, ഇത്രയും ഐറ്റം ഇവിടെ ഉണ്ട്. ഇത് ഇവിടെ നിന്ന് എന്തെങ്കിലും വിൽക്കുകയൊക്കെ ചെയ്യും? അങ്ങനെ ഇവിടുന്ന് വിൽക്കും, ഇവിടുന്ന് ജീവനോടെ പിടിച്ച് വിൽക്കും. ആഹാര രീതി പില്ലറ്റ് തന്നെയാണ്. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തായിരുന്നു, പില്ലറ്റ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഡെയിലി 25 കിലോ പില്ലറ്റ് വേണം. ഇത് സ്വന്തമായിട്ടുള്ള ഇതാണോ? അല്ലല്ല, നമ്മൾ കോർപ്പറേഷനിൽ നിന്ന് പാട്ടത്തിന് എടുത്തിട്ടുള്ളതാണ്. ഫാർമേഴ്സ് ചാനലിലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരയ്ക്കും സൈനിങ് ഓഫ് ആനി ക്ഷത്രക്.